ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോണ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. സ്പെഷ്യലായിട്ടൊന്നുമില്ല, സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ നല്ല മുളക് പൊടി ഇടാം, അത് എരിവിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് 1/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. അത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാശ്മീരി മുളക് പൊടി ഇടുന്നത്. ഈ മുളക് പൊടിക്ക് എരിവ് കുറവുണ്ടാവുക. പിന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇടാം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇടുക. ഈ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലോർ ഇടുന്നത്. പിന്നെ 1 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുക. പിന്നെ 1 ഇഞ്ചിൻ്റെ 1/2 കഷ്ണവും 5 or 6 വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചതാണിത്. ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാതും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം ചിക്കൻ. ഈ ചിക്കൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത് കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് പൊരിക്കാൻ വെക്കുക. അപ്പോൾ നന്നായിട്ട് ഉള്ളിലൊക്കെ നല്ലോണം വെന്ത് ക്രിസ്പിയായിട്ട് പൊരിഞ്ഞ് കിട്ടും. അല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊന്നും വേവാണ്ട നമുക്ക് പൊരിഞ്ഞ് കിട്ടുക. ഇതാണ് ഈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഡിഷാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് താഴെ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. താങ്ക് യു.